إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على النور واهله. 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 اللهم صل على النور واهله.
اللهم صل على النور واهله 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 تقبل الله. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الله ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്, സഹായിക്കണേ അല്ലാഹ്. വിഷമങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ഖൈറായ ഉദ്ദേശങ്ങളെല്ലാം സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ അല്ലാഹ്. ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ആവശ്യമായതെല്ലാം നീ നൽകണേ അല്ലാഹ്. ആവശ്യമായതെല്ലാം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ ഒരു മേഖലയിലും പരാജയപ്പെടുത്തല്ല റഹ്മാനെ. ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകണേ അല്ലാഹ്. തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ നൽകണേ അല്ലാഹ്. ഭവനങ്ങളില്ലാത്തവർക്ക് നല്ല ഭവനങ്ങൾ നൽകണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ റഹ്മാനെ. ഗർഭിണികളായവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ദുആ വസിയത്തുകൾ അറിയിച്ച പലരുമുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. എല്ലാറ്റിനും ഉപരി ഞങ്ങളുടെ പ്രവാസികളായ സഹോദരന്മാർ ഗൾഫ് നാടുകളിൽ വിഷമിക്കുന്ന വിഷമങ്ങൾ യാതനകളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് മോചനം നൽകണേ അല്ലാഹ്. ഇപ്പോഴുള്ള അവസ്ഥ മെച്ചപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, യുദ്ധകൊതിയന്മാരെ യുദ്ധവെറിയന്മാരെ നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. അവരെ നീ പാഠം പഠിപ്പിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രവാസികളായ സഹോദരന്മാരെ ഒരു മേഖലയിലും നീ വിഷമിപ്പിക്കല്ല റഹ്മാനെ. ആവശ്യമായതെല്ലാം അവർക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ച റബ്ബേ, അവരെയും ഞങ്ങളെയും ഒക്കെ നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, രോഗികളായി കഴിയുന്നവരുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വീടുകളിലും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ ഞങ്ങളെ നീ ഒരാളിൻ്റെ മുമ്പിലും വിഷമിപ്പിക്കല്ല അല്ലാഹ്, പരാജയപ്പെടുത്തല്ല അല്ലാഹ്. ഞങ്ങൾക്ക് റഹ്മാനെ ഒരു മേഖലയിലും നീ ആരുടെ മുമ്പിലും മോശക്കാരാക്കല്ല തമ്പുരാനെ. അപകടങ്ങൾ, അത്യാഹിതങ്ങൾ, ആപത്ത്, മുസീബത്തുകളെ തൊട്ട് കാത്തു രക്ഷിക്കണേ അല്ലാഹ്. കണ്ണേറ്, സിഹ്റായിന്, മക്ര, ഹസദ് എല്ലാ ശർറിൽ നിന്നും രക്ഷ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد والآل أهل البيت سلم.